മുതിയലത്ത് അക്രമികൾ തകർത്ത മുരളിപ്പള്ളത്തിന്റെ വാഹനങ്ങൾ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. പ്രദേശത്ത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സിപിഎം സ്വേച്ഛാധിപതികളെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പുലർച്ചെ ഒന്നരയോടെയാണ് ഹൈക്കോടതി അഭിഭാഷകനും UDF കോറോം മണ്ഡലം ചെയർമാനുമായ മുരളിപ്പള്ളത്തിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും രണ്ട് ഇരുചക്ര വാഹനങ്ങളും അക്രമികൾ തകർത്തത്. സംഭവസ്ഥലം കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. DCC സെക്രട്ടറി AP നാരായണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് VC നാരായണൻ, നേതാക്കളായ KJയരാജ്, പിലാക്കൽ അശോകൻ, അഡ്വക്കേറ്റ് DK ഗോപിനാഥ്, A രൂപേഷ് തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. പെരുമ്പ കാനായി റോഡ് വികസനത്തിന്റെ ഭാഗമായി ധിക്കാരപരമായ സമീപനമാണ് CPM സ്വീകരിക്കുന്നതെന്ന് AP നാരായണൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇത് 58 കോടി ഉറുപ്പിക ഈ മാതമംഗലം കോറോം മാതമംഗലം റോഡിന് പാസാക്കി കിഫ്ബിന്ന്. അതിൽ 40 കോടി ഉറുപ്പികയാണ് റോഡിന് കൊടുക്കുന്നത്. ബാക്കി 18 കോടി ഉറുപ്പിക ഞാൻ ഇന്നലെ ഇതിൻ്റെ എഞ്ചിനീയറെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് 18 കോടി ഉറുപ്പിക മറ്റു ചെലവുകളാണ്. എന്താ മറ്റു ചെലവുകൾ? ആ മറ്റു ചെലവുകൾ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് ബോധപൂർവം യഥാർത്ഥത്തിൽ ഈ റോഡ് വികസനത്തിന് വേണ്ടി എടുക്കുന്ന സ്ഥലത്തിന് കൊടുക്കേണ്ട തുക, നഷ്ടപരിഹാരം കൊടുക്കേണ്ട തുക സ്വന്തം കീശയിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അക്രമം നടത്തിയിട്ടുള്ളത്. അതിനെ ചോദ്യം ചെയ്യുന്നവരെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന, ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന CPM ഈ സമീപനം അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. സ്ഥലം വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാണ് നിയമമെങ്കിലും അത് പാലിക്കുന്നില്ലെന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നവർക്കെതിരെ നിരന്തരമായ അക്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പം 58 കോടി ഉറുപ്പിക പാസാക്കി, ബാക്കി വരുന്ന 18 കോടി ഉറുപ്പിക ചോദ്യം കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല. ആ 58 കോടി ഉറുപ്പികയിൽ 18 കോടി ഉറുപ്പികയും ഈ പ്രദേശത്തെ സ്ഥലമെടുക്കുന്ന ആൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളതാണ്. ഇല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് നിയമമാണ്. സെൻട്രൽ നിയമമുണ്ട്, സംസ്ഥാന നിയമമുണ്ട്. ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് കിഫ്ബിയുടെ ഇത്രയും വലിയ തുക മാർക്സിസ്റ്റ് പാർട്ടി കട്ടെടുക്കാൻ ശ്രമിക്കുന്നത്. പോലീസ് ഈ കോടതി സ്റ്റേ ഉള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ അക്രമം നടത്തുമ്പോൾ പോലീസിനെ നിർത്തിക്കൊണ്ടാണ് ഈ അക്രമകാരികൾ വന്നിട്ടുള്ളത്. പോലീസിനെയും കൂട്ടിയിട്ടാണ് ഇങ്ങനെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ. മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം പോലീസും പിണറായി വിജയൻ്റെ പോലീസും ഈ അക്രമകാരികൾക്ക് പരസ്യമായി കൂട്ടുനിന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.